പുതിയങ്ങാടിയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പുതിയങ്ങാടി മത്സ്യഭവനിലേക്ക് മാർച്ച് നടത്തി. ചൂട്ടാട് പ്രദേശത്ത് മണൽത്തിട്ടയിലിടിച്ച ബോട്ടുകൾ മറിഞ്ഞ് അപകടം നിത്യസംഭവമായ സാഹചര്യത്തിലാണ് യു ഡി എഫിന്റെ പ്രതിഷേധം. പുതിയങ്ങാടി ചൂട്ടാട് പ്രദേശത്ത് മണൽത്തിട്ടയിലിടിച്ച് ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്നത് തുടർക്കഥയാക്കുകയാണ്. ഞായറാഴ്ച രാവിലെ മത്സ്യബന്ധന ബോട്ട് തകർന്ന് തൊഴിലാളി മരിച്ചിരുന്നു. രണ്ട് അപകടങ്ങളിൽ നാലോളം മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടാണ് യു ഡി എഫ് 17 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയങ്ങാടി മത്സ്യഭവനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടുത്തു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റത്തിനും ഉന്തിനും തള്ളിനും ഇടയാക്കി. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിട്ട് പ്രതിഷേധിച്ചു. മുസ്ലിം ലീഗ് ദേശീയ സമിതി അംഗം ടി എൻ എ ഖാദർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എന്താ ചെയ്യേണ്ടത്? ഈ ഓഫീസിൽ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടി വരുന്ന ആളുകളെ തടയാൻ കാണിക്കുന്ന ഈ ജാഗ്രതയുടെ ആയിരത്തിലൊരംശം ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നില്ല, കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെടുമായിരുന്നില്ല, നാളെ വരും നാളുകളിൽ നമുക്ക് നഷ്ടപ്പെടാതിരിക്കും. ആത്മാർത്ഥത കാണിക്കേണ്ടത് അത്തരം കാര്യങ്ങളിലാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. ഇവിടെ നമുക്കറിയാം മുഖ്യമന്ത്രിക്കൊന്നും ഇത്ത ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ ഒരു സമയവുമില്ല. അദ്ദേഹം 3 മാസം മുമ്പാണ് നരേന്ദ്രമോദി ഒരു കാറ് വാങ്ങിയപ്പോ പിണറായി വിജയനും കറുത്ത ഇന്നോവയുടെ 2 കാറ് വാങ്ങിയത് 3 മാസം മുമ്പാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് തോന്നി ആ കാറ് പോരാ, വേറൊരു പുതിയ കാറ് ഇറങ്ങിയിട്ടുണ്ട്. കേരളത്തിന്റെ പട്ടാളമെന്ന് വിശേഷിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ സർക്കാർ അവഗണിക്കുകയാണെന്നും വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എം എൽ എയെ പുതിയങ്ങാടിയിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും ടി എൻ എ ഖാദർ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ പരിപാടിയിൽ ജോയി ചൂട്ടാട്, എസ് കെ പി സക്കറിയ, അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, എസ് യു റഫീഖ്, സമദ് ചൂട്ടാട്, എം പവിത്രൻ, കെ സോമൻ, എം കെ കരീം, പി യൂസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂർ, പെരിങ്ങോം, പഴയങ്ങാടി സി ഐമാരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.